പ്രൈസ് ബി ജീസസ് ക്രൈസ്റ്റ് ആൻഡ് ബ്ലെസ്ഡ് വിർജിൻ മേരി. വെൽക്കം ബാക്ക് ടു കാത്തലിക് വർക്ക് ബി. ഞാൻ ആഷിക് ജോയ്. സോ ആസ് യൂഷ്വൽ ലെറ്റ് അസ് ബിഗിൻ വിത്ത് എ പ്രയർ. പേതർ നോസ്തർ ക്യുസ് ഇൻ ഷേലീസ് സയൻറ്റിഫിക് ചേത്തോർ നോമൻ തൂം അദ്വിനിയ റെയിനും തൂം ഫിയാദ് വോളും തസ്തുവ സിയുതിൻ ഷേലുയതിൻ തേഴ പാനം നോസ്റ്ററും കൊത്തി ദിയാനന്ദ നോബിസ് ഹുദിയെ എ ദിമിത്തെ നോബിസ് ദെബിറ്റ നോസ്ത്ര സിക്യുട്ട് നോസ് ദിമിറ്റി മോസ് ഡെബിറ്റോറിബുസ് നോസ്ത്രീസ് എഡ് നൈന സിന്ധു കാൻസൻ ടെൻഡാൻ ഷോനെ സെ ലിബറ നോ സമാലോ ആമി. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോവുക എന്നുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഏറ്റവും അധികം തടസ്സങ്ങൾ ഉണ്ടാകുന്നതും ഈ കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. പ്രത്യേകിച്ച് ഞാനിത് യൂത്തിനോടാണ് പറയുന്നത്. നമുക്കൊരുപാട് കാരണങ്ങളുണ്ടാവും രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് പോവാതിരിക്കാൻ. നല്ല തണുപ്പായിരിക്കും, പ്രത്യേകിച്ച് ഇപ്പോൾ നവംബർ മാസം കഴിയാറായി ഡിസംബറിലോട്ട് കിടക്കുന്നു. നല്ല തണുപ്പായിരിക്കും, മൂടി പുതച്ച് ഉറങ്ങാൻ നമുക്ക് തോന്നും. അല്ലെങ്കിൽ രാത്രി മുഴുവൻ ഫോണിൽ നമ്മൾ ചിലവഴിച്ച് 10-12 മണി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഉറങ്ങാൻ പോകുന്നത്. തീർച്ചയായിട്ടും രാവിലെ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൗതിക ജീവിതത്തിലായിക്കൊള്ളട്ടെ, നമ്മുടെ ആത്മീയ ജീവിതത്തിലായിക്കോട്ടെ, ഈ ഒരു ഡിസിപ്ലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫ് ക്രമീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഒരു ദിവസം മനോഹരമാവണമെങ്കിൽ, അത് ഫ്രൂട്ട്ഫുൾ ആവണമെങ്കിൽ നമ്മൾ ഒരുങ്ങേണ്ടത് തലേ ദിവസമാണ്. തലേ ദിവസത്തെ ആശ്രയിച്ചിരിക്കും നമ്മുടെ അടുത്ത ദിവസം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്. തലേ ദിവസം 12 മണി വരെ സിനിമ കണ്ട് അല്ലെങ്കിൽ റീൽസ് കണ്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ക്ഷീണത്തോടു കൂടിയായിരിക്കും നമ്മൾ എഴുന്നേൽക്കുക. അന്ന് കുർബാനയ്ക്ക് മുമ്പ് പോകാൻ പറ്റത്തില്ല, മറ്റ് പ്രാർത്ഥനകളൊന്നും നടക്കത്തില്ല. അന്നത്തെ ദിവസം നമുക്കൊരു മൂടില്ലാത്തൊരു ദിവസമായിരിക്കും. അപ്പം ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ആദ്യം ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം കൃത്യസമയത്ത് ഉറങ്ങുക എന്നുള്ളതാണ്. നമുക്കറിയാം നമുക്ക് എത്ര മണിക്കൂർ ഉറക്കം വേണം എന്നുള്ളത് ആരെക്കാളും നമുക്ക് നന്നായിട്ട് അറിയാം. ആ ടൈമിനെ കണക്കായിട്ട് നമ്മൾ അലാം സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം, 7 മണിക്കൂർ ഉറങ്ങണം എന്നാഗ്രഹിക്കുന്ന വ്യക്തി 10 മണിക്ക് കിടന്നുറങ്ങുക. 10 മണിക്ക് ഉറങ്ങി ഇനി 5 മണിക്ക് എഴുന്നേറ്റ് പേഴ്സണൽ പ്രെയർ ചൊല്ലി ജവമാലയ്ക്ക് ചൊല്ലി കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ്. അപ്പം തലേന്ന് തന്നെ നേരത്തെ കിടന്നുറങ്ങുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. ചില സമയത്ത് ചിലർ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് 3 മണിക്ക് അലാം വെക്കാം. ഇനി 3 മണിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തവർക്ക് ഉച്ച സമയത്ത് 3 മണിക്കും പ്രാർത്ഥിക്കാം. അതൊക്കെ അവരവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും തലേന്ന് നേരത്തെ കിടന്നുറങ്ങുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അലാം സെറ്റ് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഇത് സെറ്റ് ചെയ്യുക, എന്നിട്ട് എല്ലാ ദിവസത്തിലേക്കും കൊടുക്കുക. അത് റിപ്പീറ്റായിട്ട് എപ്പോഴും അലാം വന്നോളും. ആ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അലാം സെറ്റ് ചെയ്യാൻ മറന്നുപോയി എന്നുള്ള കാരണം കൊണ്ട് നമ്മൾ എഴുന്നേൽക്കാതിരിക്കത്തില്ല. രണ്ടാമതായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, ചിലർ രാവിലെ എഴുന്നേറ്റാണ് കുളിക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഒരേ ക്ലൈമറ്റ് ആയിരിക്കണം എന്നില്ല. രാവിലെ എഴുന്നേൽക്കും നല്ല തണുപ്പായിരിക്കും, ചിലപ്പോൾ മഞ്ഞായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, തലേന്ന് രാത്രി നമ്മൾ നന്നായിട്ട് കുളിച്ച് വൃത്തിയായിട്ട് നമ്മൾ സമാധാനത്തിൽ കിടന്നുറങ്ങുക. അപ്പോൾ രാവിലെ കുളിക്കണമല്ലോ എന്നോർത്തിട്ട് കുർബാന മുടക്കരുത്. അതായത് ഓരോ തവണയും നമ്മൾ കുർബാനയ്ക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി നമ്മളോട് പറയും ഈ കംഫർട്ട് സോണിൽ തന്നെ ഇരുന്നോളാൻ. ആ സമയത്തൊക്കെ ബോഡി പല പല കാരണങ്ങൾ കൊണ്ട് തരും നമ്മുടെ മുമ്പിൽ. കുർബാനയ്ക്ക് പോകാതിരിക്കാനുള്ള കാരണങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടും. ഈ കാരണങ്ങളൊക്കെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. എപ്പോഴാണ്? ഈ തലേന്ന് തന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ട്. മൂന്നാമതായിട്ട്, ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടായിരിക്കും നമ്മൾ ഡ്രസ്സ് അയേൺ ചെയ്യുക. അപ്പോൾ ഇനി അയേൺ ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട്, കാരണം ഡ്രസ്സ് സെലക്ട് ചെയ്യണം, അത് അയേൺ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഓർത്തിട്ട് ചിലപ്പോൾ കുർബാനയ്ക്ക് പോകാതിരിക്കും. അപ്പോൾ തലേന്ന് തന്നെ രാത്രി ഏറ്റവും നല്ല ഡ്രസ്സ്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് അയേൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓക്കെ, ഞാനിത് അയേൺ ചെയ്ത് കഴിഞ്ഞു, അപ്പം ഇനി എനിക്ക് പ്രത്യേകിച്ച് പണിയില്ല എന്ന ചിന്ത നമുക്ക് വരുമ്പോൾ നമുക്ക് കുർബാനയ്ക്ക് പോകാൻ പ്രത്യേകിച്ച് മടിയൊന്നും നമുക്ക് തോന്നത്തില്ല. നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ നടത്തിയില്ല എങ്കിൽ അന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് പ്രാർത്ഥിച്ച് ചൊല്ലി തീർക്കാനുള്ള ജപമാലയെല്ലാം ചൊല്ലി ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഉറങ്ങാൻ കിടക്കുക എന്നുള്ളതാണ് നാലാമതായിട്ട് ചെയ്യേണ്ടത്. നമ്മുടെ കാവൽമാലയോട് പറയുക, നാളെ രാവിലെ 3 മണിക്ക് എന്നെ എഴുന്നേൽപ്പിക്കണമേ എന്ന്. അഞ്ചാമതായിട്ട്, നമുക്ക് നാളെ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ പേഴ്സണൽ ഡയറിയിൽ നമ്മൾ കുറിച്ച് വെക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് നാളെ എനിക്ക് എൻ്റെ ഉത്തരവാദിത്തങ്ങൾ, എൻ്റെ ഭൗതികമായ ഉത്തരവാദിത്തങ്ങൾ, എൻ്റെ ആത്മീയമായ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്ന് നമ്മൾ കുറിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കുറിച്ച് വെക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ആൻസൈറ്റിയും ടെൻഷനും സ്ട്രെസ്സൊക്കെ മാറും. കാരണം ഓക്കെ, നാളെ ഇത്രയൊക്കെയാണ് ചെയ്യാനുള്ളത്,
ഇതിങ്ങനെ ഓരോന്നും ടിക്കിട്ട് ടിക്കിട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അത് ചെയ്തവർക്ക് പറയുമ്പോൾ മനസ്സിലാവും. ആറാമതായിട്ട്, നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇമെയിൽസോ ഒരു ചാറ്റ് വാട്സാപ്പ് ചാറ്റുകളോ ഇൻസ്റ്റാഗ്രാം ചാറ്റുകളോ ഒന്നും നമ്മൾ രാത്രി കിടക്കുന്നതിന് മുൻപ് നമ്മൾ ഓപ്പൺ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. വെറുതെ ടൈം കളയാതിരിക്കുക എന്നുള്ളതാണ്. കാരണം രാത്രി വിഷമത്തോടു കൂടിയാണ് ഉറങ്ങുന്നതെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതേ മൂഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്തിട്ട് സമാധാനത്തിൽ കിടന്ന് ഉറങ്ങുക. കാരണം നാളെ രാവിലെ വീണ്ടും യുദ്ധത്തിൻ്റെ കാഹളം മുഴങ്ങാൻ പോവുകയാണ്. നീ യുദ്ധം ചെയ്യാനുള്ള സമയം ഇതാ ആയിരിക്കുന്നു. വിവ ക്രിസ്റ്റോറേ.